പാട്ട് യൂട്യൂബിലൂടെ കണ്ടത്. ആ പാട്ടുമായി ഞങ്ങൾ വരികയാണ്. ആ പാട്ട് ഞങ്ങൾ പാടുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യം റിക്വസ്റ്റാണ്. ഈ ഒരു പാട്ട് ഞങ്ങൾ ട്രാക്കിലാണ് പാടുന്നത്. ഞങ്ങൾ ഇത്രയും നേരം വായിച്ച ലൈവ് വിധത്തിലല്ല, ട്രാക്ക്. അതായത് പ്രസീത സിനിമയ്ക്ക് വേണ്ടി സ്റ്റുഡിയോയിൽ പാടി അതേ ട്രാക്കിലാണ് അത് പാടുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ട്രാക്കിൽ നാടൻപാട്ട് പാടി എന്നുള്ളൊരു പരാതി പാടില്ല. ബാക്കിയൊക്കെ ലൈവിലാണ് പോയത്. അപ്പൊ ഈ ഒരു പാട്ട് മാത്രം ഞങ്ങൾ ട്രാക്കിൽ കൂടുന്നു. പ്രിയപ്പെട്ടവരെ, പാട്ടിലേക്ക് പോകാൻ മുമ്പ് ആ ബാക്കിൽ ഡാൻസ് കളിക്കുന്ന കുട്ടികള് പതുക്കെ എണീറ്റ് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ പ്ലീസ്? വാ, പതുക്കെ എഴുന്നേറ്റ് ഒന്ന് സ്റ്റേജിലേക്ക് വരണം. ഈ ലൈവ് നമ്മുടെ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഒട്ടാകെയുള്ള ലോകത്തെമ്പാടുമുള്ള ആളുകൾ നമ്മുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് നിങ്ങളെ സ്റ്റേജിൽ കാണാനൊരു ആഗ്രഹം. ആശാൻ എന്തെങ്കിലും നടക്കണേ. പതുക്കെ കയറി വന്നേ. ഈ ഒരു പാട്ട് കഴിഞ്ഞ് പതുക്കെ ഇറക്കി വിടാട്ടോ നമുക്ക്. എള്ളുളേരി എള്ളുളേരി മാണി നങ്ങേറുന്നുള്ള പാട്ടാണ്. ആ കസേരയിൽ ഇരിക്കുന്ന ഒരു പതുക്കെ